ഇന്നത്തേതേ കല്യാണ സദ്യയിലേക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരദ്യയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ എന്താണെന്ന്. അതെ, ഇഞ്ചിക്കറിയാണ് കേട്ടോ. നമ്മുടെ ഇഞ്ചി പുളിയല്ല, ഇത് സദ്യയിലൊക്കെ വിളമ്പുന്ന ഇഞ്ചിക്കറിയാണ് കേട്ടോ. അച്ചാറിനെയൊക്കെ വെല്ലുന്ന ഒരു വില്ലനാണ് ഇവൻ. ഇവനില്ലാത്തൊരു കല്യാണ സദ്യനെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? എനിക്കെന്തായാലും ചിന്തിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോഴേ നമുക്ക് പരിപാടി തുടങ്ങാം. ആദ്യം ഇഞ്ചി നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് നല്ല തിന്നായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ടത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് നന്നായിട്ട് വറുത്ത് കോരണേ. നല്ല ബ്രൗൺ കളറാവണേ. ബ്രൗൺ കളറായി കറുമുറു പാകത്തിലേക്ക് എത്തുമ്പോൾ അത് കോരി മാറ്റാം. എന്നിട്ട് ചൂടാറുമ്പോൾ മിക്സിയിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു പാനിലേക്ക് എണ്ണ വെച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് നമ്മുടെ പച്ചമുളക്, കറിവേപ്പില, ചുമന്ന മുളക്, ഉണക്കമുളക് ഇത്രയും ഇട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ പൊടികളായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം പൊടി ഇത്രയാണ് പൊടികളായിട്ട് ചേർക്കുള്ളൂ. അത് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി മാക്സിമം ഒരു 2 സ്പൂണൊക്കെ മതിയായിരിക്കും കേട്ടോ ഇതിന്. അത് കഴിഞ്ഞിട്ട് ഇഞ്ചിയുടെ അളവനുസരിച്ച് അത് കഴിഞ്ഞ് അതിലേക്ക് നമ്മുടെ വാളം പുളിയില്ലേ, ആ പുളിയും കൂടി പിഴിഞ്ഞൊഴിച്ചത് ഒഴിച്ച് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പൂടി ഇടുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി വറ്റിച്ച് നമ്മുടെ ഇങ്ങനെ സ്പൂണിൽ നിന്ന് ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്ന ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ പാകത്തിൽ വാങ്ങി വയ്ക്കുക കേട്ടോ. നല്ല രുചിയാണേ.